ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പി ആയിട്ടല്ല, എൻ്റെ സ്കൂൾ PPTM YHS സ്കൂൾ ചേറൂരിൻ്റെ 40th വാർഷികാഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഫുഡ് ഫെസ്റ്റിവലും അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. പ്രൗഢമനോഹരമായിട്ടുള്ള ഇവൻറ്റിൽ പങ്കെടുക്കാൻ എനിക്കും ഭാഗ്യം സിദ്ധിച്ചു. എൻ്റെ ആദരണീയരായ ഗുരുനാഥന്മാർ, കൂട്ടുകാർ എല്ലാവരെയും കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം, സ്നേഹം, ആദരവ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു മനോഹരമായിട്ടുള്ള കാഴ്ചകളിലൂടെ. We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in my. നമ്മുടെ വിദ്യാലയത്തില് ഒരു നിർധനായിട്ടുള്ള കുട്ടിക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു മനസ്സിൽ ചെറിയ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. 40th വാർഷികത്തിന്റെ ഒരു അടയാളപ്പെടുത്തൽ. ഇന്ന് നമ്മുടെ കുട്ടികൾ മുഴുവൻ ഒരു ഫുഡ് ഫെസ്റ്റിൽ ഭാഗമായി അതിൻ്റെ ഭാഗമായി ചേർന്നു. നമുക്ക് 700,000 രൂപ ഇന്ന് ഈ ക്യാമ്പസിൽ നിന്ന് ലഭിച്ച വിവരം വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അടുത്തതായി ഒരു മറ്റൊരു ചടങ്ങിന് കൂടി നമ്മുടെ ഈ ചീഫ് ഗസ്റ്റ് നേതൃത്വം നൽകുകയാണ്. പ്രിയപ്പെട്ട ഞങ്ങളുടെ മീഡിയ കോർഡിനേറ്റർ അസ്ബുദ്ദീൻ ഇന്നലെ രാത്രിയാണ് ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി മാത്രം വെറും 2 ദിവസത്തെ ലീവിന് ഈ ചടങ്ങിന് എത്തിച്ചേർന്നത്. ഇതിൻ്റെ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ പ്രൊമോഷൻ ആവട്ടെ, പോസ്റ്റർ ആവട്ടെ, എല്ലാം നിലക്കും ഇത്രയും വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചേരാൻ കാരണക്കാരനായ ഒരേ ഒരാൾ, മീഡിയ കമ്മിറ്റിയുടെ, അലുമിനി മീഡിയ കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട അസ്ബുദ്ദീന് ഒരു പൊന്നാട അണിയിക്കുകയാണ് ബഹുമാനപ്പെട്ട ചീഫ് ഗസ്റ്റ്. അതിനുവേണ്ടി അസ്ബുദ്ദീനെയും സാറേയും ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അസ്ബുദ്ദീനുള്ള ഉപഹാരം സമർപ്പിക്കുന്നു. മെഗാ ഫുഡ് ഫെസ്റ്റ് സ്റ്റാളുകളിലേക്ക് നിങ്ങളെല്ലാവരെയും കൃത്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഒരു വണ്ടിയെ കുറിച്ച് ആലോചിക്കുന്ന സമയമാണ്. ഉണർത്തുണ്ട്. അതെ അതെ, വയറ്റിൽ നിന്ന് ഒരു വിളി തുടങ്ങിയിട്ടുണ്ടാവും. ഒരു മന്തി വിളിക്കുന്ന ഒരു മണം. ആ കരിഞ്ഞ മണം കേട്ടപ്പോ ഞാൻ അവിടെ പോയപ്പോ വേറൊരു മണം ഞാൻ മുമ്പിലേക്ക് അടിച്ചു വീശി. അതെന്തിനു മണം? അതാണ് നമ്മുടെ കല്ലുമ്പക്കായി. അതുണ്ടല്ലേ, ഞാൻ അത് കുറെ നോക്കിയതാണ്, പക്ഷെ കിട്ടിയില്ലായിരുന്നു. നമ്മുടെ ക്യാഷ് ഇല്ലാത്ത കുറെ ആൾക്കാർ ഫുഡ് കിട്ടുന്നിട്ട് വന്നിട്ടുണ്ട്. മഹത്തായ ലക്ഷ്യം കൊണ്ടാണ് നമ്മുടെ ഈ ഒരു സത്കർമ്മം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഓരോ കൗണ്ടറിലും ഓരോ speed to the city streets, we began to feel the fire. We rise like tall buildings as the chemicals they take us higher. നമ്മുടെ വ്യത്യസ്തമായ രീതിയിലുള്ള സന്തോഷത്തോടെ സ്വീകരിക്കും. നമുക്ക് അധ്യാപകരൊക്കെ യാത്ര, പക്ഷേ അവർ യാത്ര തിരിച്ചുപോകും. അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ വലിയ പിന്നെ ജനസഞ്ചയമാണ് എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങളോടുള്ള സ്നേഹവും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത നന്മയ്ക്കുള്ള അംഗീകാരവുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ യാത്രാ മംഗളങ്ങളും നേരുകയാണ്. കൂടാതെ ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ആശംസകൾ എന്നതിനു വേണ്ടി BBTM കോളേജ് പ്രിൻസിപ്പൽ ആദരണീയായിട്ടുള്ള പ്രൊഫസർ കുഞ്ഞു മുഹമ്മദ് സാറിനെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. സിംഗപ്പൂരിലേക്കാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. അത് പ്രത്യേകമായിട്ട് നിങ്ങൾ അറിയിക്കുകയാണ്. മാത്രമല്ല അവരുടെ ചെറിയ കൂടിയ
ഈ മലപ്പുറം ജില്ലയിൽ നടന്ന വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ തുടക്കത്തിന്റെ മണ്ണാണ് ഇന്ന് ഇത്. ഇന്ന് ഒരുപാട് അധ്യാപകന്മാരും 10,000 വിദ്യാർത്ഥികളുമുള്ള 8-ാം ക്ലാസ് മുതൽ കോളേജ് വരെയുള്ള അവസ്ഥയിലേക്ക് സ്ഥാപനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലക്ക് നിങ്ങളെ ഞങ്ങൾ ഇതിലേക്ക് വിളിച്ചു വരുത്തിയത് നിങ്ങളെ നമ്മളെ പൂർവ്വ അധ്യാപകന്മാർ നമുക്ക് ആദരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഗസ്റ്റ് എന്നുള്ളത് പി ഉബൈദ് സാറ്. അദ്ദേഹം തൻ്റെ 31-ാമത്തെ വയസ്സിൽ, നമ്മുടെ നാട്ടുകാരനാണ്, തൊട്ടടുത്ത പ്രദേശത്തുകാരാണ്, കാടപ്പടി സ്വദേശിയാണ്. അദ്ദേഹം തൻ്റെ 31-ാമത്തെ വയസ്സിൽ ജഡ്ജിയായി മുൻസിഫായിട്ട് ജുഡീഷ്യറിയിൽ കയറിയതാണ്. ഇന്ന് അദ്ദേഹത്തിന് 35-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഇന്നും അദ്ദേഹം ജുഡീഷ്യറിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, വലിയ ഒരു വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച ഈ മഹാമണ്ണിൽ നമ്മളെ ചേർത്ത് നിൽക്കാൻ നമുക്ക് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ഒരു മഹാനായ ഒരു വ്യക്തിയാണ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടമാണ്. അദ്ദേഹം വളരെ തിരക്കുകൾ മാറ്റിവെച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നിങ്ങളുടെ ഓർമ്മകളിലേക്കാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഈ സ്റ്റേജിന്റെ പുറത്തുള്ള ബിൽഡിങ്, അതുപോലെ തൊട്ടടുത്ത മറ്റു ബിൽഡിങ്ങുകളൊക്കെ തന്നെ നിങ്ങളുടെ ഓർമ്മകളുടെ കല്ലുകളാണ്. ഓരോ കല്ലുകൾക്കും നിങ്ങളുടെ കഥ പറയാനുണ്ട്. ഇവിടുത്തെ ഓരോ മൺതരികൾക്കും നിങ്ങളുടെ ഓർമ്മകളുടെ കഥ പറയാനുണ്ട്. ആ ഓർമ്മയിലേക്കാണ് നിങ്ങൾ കടന്നു വരുന്നത്. പല ആളുകളും 30-32 വർഷത്തിന് ശേഷമാണ് ഇന്നാണ് പരസ്പരം കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടിയ സമയത്ത് ഞാൻ ആ രജിസ്ട്രേഷൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പലർക്കും മനസ്സിലാകുന്നില്ല അത് ആരാണ് എന്ന്. കൂടെ പഠിച്ച, തൊട്ട് ബെഞ്ചിലിരുന്ന് പഠിച്ച ആളുകൾ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ, ആ തിരിച്ചറിവിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തുന്നത്. ഇതൊരു തുടക്കമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ 2025 ഒരു മെഗാ അലുംനി ഫെസ്റ്റ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് തൽക്കാലം ഒരു പരിപാടി മാത്രമല്ല, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് നമുക്ക് പലതും നൽകാനുണ്ട്. പല പ്രൊജക്റ്റുകളും നമുക്ക് സമർപ്പിക്കാൻ കഴിയും. 45,000 വിദ്യാർത്ഥികളാണ് നമ്മുടെ ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. ആ 45,000 വിദ്യാർത്ഥികൾ എന്നത് വലിയൊരു റിസോഴ്സ് ആണ്. അത് ഉപയോഗപ്പെടുത്തിയാൽ, അതൊരു ചരടിൽ കോർത്തിണക്കിയാൽ ഒരു വലിയ മാറ്റത്തിന്, ഒരു പരിവർത്തനത്തിന്, ഒരു വിപ്ലവത്തിന് തന്നെ, ഒരു പുതിയ മാറ്റത്തിന് ഇവിടെ തുടക്കം കുറിക്കാൻ സാധിക്കും. അത് ഇൻഷുറൻസ് പോലുള്ള പല പദ്ധതികളും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഈ സ്ഥാപനത്തിന് എന്തെങ്കിലും നമുക്ക് തിരിച്ചു നൽകാൻ പലരും ഉയർന്ന ഉദ്യോഗങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട എന്റെ പൂർവ്വ വിദ്യാർത്ഥി സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇത് നമ്മുടെ ഇന്ന് തുടക്കമാണ്. ഈ തുടക്കത്തിൽ നിന്ന് വലിയ മാറ്റങ്ങളിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാവരും നമ്മളുടെ രജിസ്ട്രേഷൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് തുടങ്ങിക്കൊണ്ട് നമുക്ക് പല പരിവർത്തനങ്ങൾക്കും മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കണം. അതിലേക്ക് എല്ലാവരും സഹകരിക്കണം. ഇത് തുടക്കം മാത്രമായി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതൽ നീട്ടിപ്പറത്തി സംസാരിക്കുന്നില്ല. നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള, നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ട് എത്തിയിട്ടുള്ള ജസ്റ്റിസ് ഉബൈദ് സാറിനെ ഞാൻ വിനയപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. പ്രിൻസിപ്പൽ, സ്കൂൾ ഹെഡ് മാസ്റ്റർ, മറ്റ് അധ്യാപകരെ, അതുപോലെ ഏറെ ബഹുമാനരായ മുൻ അധ്യാപകരെ, പൂർവ്വ വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, സഹോദരങ്ങൾ, നമസ്കാരം. ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട് ഇതിലെ ചടങ്ങിൽ പങ്കെടുക്കും. കാരണം മറ്റൊന്നുമല്ല, ഞാനും ഒരു അധ്യാപകന്റെ മകനാണ്.
ഒരുപാട് കാലം അധ്യാപന രംഗത്ത് പ്രവർത്തിച്ച ഒരു അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ കലാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏത് പരിപാടികൾക്കും ഞാൻ വിളിച്ചാൽ പോലും പങ്കെടുക്കുന്നത് അതെൻ്റെ ഒരു ഇഷ്ടമാണ്, ഒരു സന്തോഷമാണ്, ഒരു അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ പങ്കെടുക്കുമ്പോൾ ഒരുപാടൊരുപാട് അഭിമാനത്തോടെയാണ് പങ്കെടുക്കുന്നത്. അത് ഞാനും എൻ്റെ പിതാവിലേക്ക് ഇതിന് ഭാഗമായത്. ആദ്യമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ സംഘാടനത്തിൻ്റെ കുറവ്, ഇത് ഗുരുവന്ദനമാണ്, ഗുരുക്കന്മാരെ വന്ദിക്കുന്ന ഒരു ചടങ്ങാണ്. അത് കാണേണ്ടത്, പ്രധാനമായും ഇത് കാണേണ്ടത് ഇവിടുത്തെ കുട്ടികളാണ്. ആരാണ് ഗുരുക്കന്മാർ, എന്താണ് ഗുരുക്കന്മാർ, അവരെങ്ങനെ, അവരോട് നമ്മൾ എങ്ങനെ പെരുമാറണം, അവരെങ്ങനെ ആദരിക്കണം, അവരുടെ പ്രാധാന്യം എന്താണെന്നൊക്കെ അറിയേണ്ടതും കാണേണ്ടതും അതിന് സാക്ഷ്യം വഹിക്കേണ്ടതും കുട്ടികളാണ്. എന്തുകൊണ്ടാണെന്ന് കുട്ടികൾ ഈ ഭാഗത്ത് വരാത്തത് ഈ സംഘാടനത്തിൻ്റെ പിഴവായിട്ട് ഇങ്ങനെ കാണും തുറന്നു പറയാണ്ടിരിക്കാൻ വയ്യ. അവർ വരേണ്ടായിരുന്നു, അവരും കൂടെ വിളിക്കേണ്ടായിരുന്നു. അവരറിയണം ആരാണ് അധ്യാപകൻ, എന്താണ് അധ്യാപകൻ. ഇന്ന് ഈ മുരധ്യാപകരെ, ഗുരുക്കന്മാരെ വന്ദിക്കുമ്പോൾ അത് വന്നു ചേർന്നിട്ടുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ 40-ാം വാർഷികയുടെ ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ 40 വർഷം എന്ന് പറയുമ്പോൾ, 40-ാം വാർഷികം എന്ന് പറയുമ്പോൾ ഒരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അത് ഈ സ്ഥാപനത്തിൻ്റെ ഇവിടുത്തെ പകർന്നു നൽകിയ വിദ്യയുടെ മഹത്തായ വിദ്യയുടെ മൂല്യമാണ് ആ 40 വർഷം. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ സ്ഥാപനത്തിൻ്റെ പഴക്കമല്ലാതെ, ഈ ബിൽഡിങ്ങിൻ്റെ പഴക്കമോ ഈ കെട്ടിടത്തിൻ്റെ പഴക്കമോ ഈ കോമ്പൗണ്ടിൻ്റെ പഴക്കമോ അല്ല, വളരെ കാഷ്വലായിട്ട് എളുപ്പത്തിൽ 40 വർഷം എന്ന് പറയുന്നതല്ല, അർത്ഥവത്തായ 40 വർഷം വേണം, മൂല്യം നിറഞ്ഞ 40 വർഷം. നിങ്ങൾ നേടിയ വിദ്യാഭ്യാസത്തിൻ്റെ, വിദ്യയുടെ മൂല്യം വളക്കുന്ന 40 വർഷങ്ങൾ, അതാണ് ഈ പ്രായം, അതാണ് ഈ 40 വർഷം. അത് ആദ്യം എല്ലാവരും ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. അധ്യാപകർ സമൂഹത്തിൽ ഏറെ ആദരിക്കപ്പെടേണ്ടവരാണ്, പരിഗണിക്കപ്പെടേണ്ടവരാണ്, സ്നേഹിക്കപ്പെടേണ്ടവരാണ്. കാരണം വലിയ തലമുറയെ വാർത്തെടുക്കുന്ന ഒരു വിഭാഗമാണ് അധ്യാപകർ. അധ്യാപകരില്ലെങ്കിൽ ഇന്ന് സമൂഹമില്ല, പൗരന്മാരില്ല, നമ്മുടെ സമൂഹം നന്മകളിലേക്ക് പോവില്ല. നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്ന, നല്ല പൗരന്മാരെ സൃഷ്ടിച്ചെടുക്കുന്ന, നല്ല ഗുണകരമായ മൂല്യവത്തായ വിദ്യാഭ്യാസം നൽകുന്ന അധ്യാപകരാണ് സമൂഹത്തിൽ തീർച്ചയായിട്ടും ഏറ്റവും ആദരിക്കപ്പെടേണ്ടതും സ്നേഹിക്കപ്പെടേണ്ടതും. പക്ഷേ ഇന്ന് ആ രംഗത്ത് ഒരു മൂല്യച്യുതി നമ്മൾ കാണുന്നു എന്നുള്ളത് തിരിച്ചറിയേണ്ടതാണ്. നിസ്സാര കാര്യങ്ങൾക്ക് അധ്യാപകരെ അധിക്ഷേപിക്കുകയും കൈയേറ്റം ചെയ്യുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് സമൂഹത്തിലുണ്ട്. അത് എന്തുകൊണ്ടാണ് നിന്ന് വിരമിക്കുന്നത്? കഴിഞ്ഞ വർഷമാണ്. അതുപോലെ റൈഹാൻ ആബി ടീച്ചർ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നാണ് അവര് വിരമിക്കുന്നത്. അപ്പോ ഇത്രയും അധ്യാപകരാണ് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പൂർവ്വകാല അധ്യാപകരായിട്ട് നമ്മുടെ ഈ വേദിയിൽ ഇപ്പോ എത്തിയിട്ടുള്ളത്. അതിനുപരിയായിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ കാപ്പൻ ഗഫൂർ സാർ, നമ്മുടെ വിദ്യാലയത്തിൽ ഏകദേശം 10-18 വർഷത്തോളം പ്രിൻസിപ്പളായിട്ട് അദ്ദേഹത്തിന്റെ സേവനം നമുക്കൊക്കെ വളരെയധികം അനുഗ്രഹീത രൂപത്തിൽ ചൊരിഞ്ഞു തരികയുണ്ടായി. തത്തുമജി സാർ, നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ, ഈ വിദ്യാലയത്തിന്റെ കരുത്തും താങ്കുമായിട്ട് നമുക്കിടയിൽ ഒരുവനായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. കൂടുതൽ എസ് എസ് അധ്യാപന രംഗത്ത് വളരെയധികം പരിചയ സമ്പലും അസോസിയേഷന്റെ ഒക്കെ തലപ്പത്ത് പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ് കെ രമേശ് മാസ്റ്റർ, മലയാളം അധ്യാപകനാണ്. 1994 ആ അധ്യാപിക വരുമ്പോ അവരെ പരിചയമുള്ള ഒരാൾക്കും അവർ തന്നെ കാണുന്നില്ല. ഒരാള് ആരെങ്കിലും ആരോടെങ്കിലും ഞാൻ ഇന്ന ആളാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു ചിരിക്കുന്ന മുഖം അവരുടെ നേരെ അവർ കിട്ടണമായിരുന്നു. ആ സ്ഥിതി തിരഞ്ഞെടുത്ത് അവർക്ക്
speed to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine.